അവൾക്കിന്ന് ഓർമ്മ ഉണ്ടാവില്ലല്ലേ? ഓർമ്മ ഉണ്ടാവുന്ന മിനിഞ്ഞാൻ അവൾ ഓഡിറ്റോറിയത്തിൽ വന്ന് കാലെടുത്ത് കുത്തുന്ന മുതൽ അവൾ സ്റ്റേജിൽ കയറുമ്പോ, ഫുഡ് കഴിക്കുമ്പോ, ഫോട്ടോ എടുക്കുമ്പോ, കൈ കഴുകുമ്പോ, കല്യാണം കഴിഞ്ഞ് ഈ വരം പോലെ ഞാൻ അവളുടെ ഒപ്പം ഉണ്ടായിരുന്നു. ഒപ്പല്ല, കുറച്ച് പുറകെ. അവളും എന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? ഉണ്ടാവും. എനിക്ക് പേടി വന്ന് എനിക്ക് ഞാനൊരു ബേബി സിറ്ററാന്ന് വിചാരിച്ച് ടഫാണ്, സ്ട്രിക്റ്റ് ആണ്, അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. ഞാൻ നല്ലോണം സംസാരിക്കും, പാട്ട് പാടും, കുക്ക് ചെയ്യും. ആക്ച്വലി ഐ എം ഫൺ ടു ബി വിത്ത്. ഞാൻ നന്നായിട്ട് നോക്കും, കെയർ ചെയ്യും. ഞാൻ കുറച്ച് ഫാസ്റ്റ് ആയി പോയില്ലേ? ഇയാൾക്ക് ഇത് ഫാസ്റ്റ് ആയിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ചോളം സ്ലോ ആണ്. എന്നെങ്കിൽ വേണ്ട, ഇന്ന് വേണ്ട. വീട്ടുകാരത്തെ കാല് വെച്ച് രണ്ടു ദിവസം കഴിഞ്ഞ് മതി നമ്മുടെ കല്യാണം. എന്താന്ന്? എനിക്ക് നിന്റെ കല്യാണം കഴിക്കണോ? എന്ത് ചീഞ്ഞ മുട്ടയടാ, പിള്ളേർ കുറച്ചു കൂടി നല്ല മുട്ട കൊടുത്തൂടെ. പോടാ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല. ചോടാ, ഞാൻ നിന്നെ പ്രേമിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല. അല്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞ. സോറി, ആഗ്രഹിക്കുന്നില്ല. കറുത്ത ഷർട്ട് ഇട്ട് ഞാൻ പറഞ്ഞു. രാവിലെ പറഞ്ഞെങ്കിലും വിട്ടേക്ക്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല, ഞാൻ നിന്നെ ആഗ്രഹിക്കുന്നില്ല. നീ സുന്ദരിയാണെന്ന് തോന്നുന്നുമില്ല, പക്ഷെ ഇതൊക്കെ നടക്കുന്ന പേടിയുണ്ട്. ആലോചിച്ചിട്ട് പറ. നാളെ ഉണ്ടോ നിനക്ക് ഒരു പെണ്ണ് പറയാൻ നടക്കാനായിട്ട്? ഒന്നുമില്ലേ, നിങ്ങൾ ഒരു നാട്ടുകാരല്ലേ, എനിക്ക് ഇവിടെ ഒരു പെങ്ങളായിട്ട് കണ്ടൂടെ? എനിക്കൊരു പെങ്ങളുണ്ട്, എന്നാലും സാരമില്ല. ലോകത്തിലെ എല്ലാ പെൺകുട്ടികളെയും പെങ്ങളായിട്ട് കാണും. ഇവിടെ എന്താ കാരണം? എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഐ എം ഇൻ ലവ് വിത്ത് യു ജെസ്സി. ഓർമ്മയൊന്നുമില്ല.
കാര്യത്തിൽ ഞാൻ കണ്ടുപിടിച്ച് വരാട്ടോ. വെല്ലവൻ്റെ ഡയലോഗാണ് ചെക്കൻ പറഞ്ഞ കോൺഫിഡൻസ് ലെവലുണ്ട, അതിലവൾ വീഴും. പക്ഷെ അവളെ കൂട്ടുകാരി അവളെ മുള്ളാണ്ടാ. എന്ത് മുള്ള്? ആ മുള്ളോടിക്കാണോ വരുന്നൊക്കെ എൻ്റെ കയ്യിലുണ്ട്. നീ ആ വിണ്ണയെ താണ്ടി വരുവല്ല ചിമ്പൂൻ്റെ ഡയലോഗ് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ആകെ നാറിയനെ. അത് നന്നായി. ഡാ ഈ പ്രപ്പോസൽ കാലഘട്ടത്തിൽ പെങ്ങളായി കണ്ടുകൂടെ എന്നുള്ള ചോദ്യം എപ്പോഴെങ്കിലും വരുമെന്ന് എനിക്കറിയാം. അതാണ് ഞാൻ നിന്നെ വിനയ് താണ്ടി വരുവല്ല റെഫറൻസ് പഠിപ്പിച്ചത്. അത് നീ നൈസായിട്ട് ഡീൽ ചെയ്തിട്ടാ. വെൽഡൺ മൈ ബോയ്. നളമുക്കേ കാക്ക കാക്ക കുടിക്കാം. കാക്കയല്ല കൊക്കണ്ടാ കൊക്കറജി. ഏ കടയിലും മതി. കാക്ക കാക്ക ഡയലോഗില് ഇംഗ്ലീഷ് ഉണ്ടാ. ഇംഗ്ലീഷ് കുറേ സമയം എടുക്കൂടാ പഠിക്കാൻ. അവളുടെ കണ്ണിൽ നോക്കുമ്പോൾ പഠിച്ച് ഇംഗ്ലീഷ് കൂടെ പറഞ്ഞു. അത് സ്വാഭാവികം. ഡാ അതീനേ ജ്യോതികയുടെ ഒരു ഡയലോഗ് ഉണ്ട്, നമുക്കത് പിടിക്കാം. ജ്യോതികയുടെ അല്ലടി, ആ മറ്റേ പെണ്ണോട് പറയുന്ന സീനാണ്. ലിങ്ക് ഞാൻ പഠിച്ചുതരാം, നീ കാണ്. ഓക്കെ. ഞാനൊരു ബേബി സിറ്റർ എന്ന് വിചാരിച്ച് ടഫാണ് സ്ട്രിക്റ്റ് ആണ് അങ്ങനെ ും മൂന്ന് കുഴഞ്ഞ പെത്തുക്കണം. പാക്കറത്തുക്കും പഴകരത്തുക്കും അവങ്ക ഉങ്ങള മാതിരി ഏർക്കണം. എന്റെ കണ്ണുകളെ ന പാത്തിട്ട് ഏർക്കണം. അപ്പുറം ഒരു നാൾ ചത്ത് പഴണം. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം എന്ത് സാൻ്റെ ഉദ്ദേശം? എനിക്ക് നിന്നെ കല്യാണം കഴിക്കണം, നിന്റെ കൂടെ എനിക്ക് ജീവിക്കണം, നിന്റെ കൂടെ എനിക്ക് ചിരിച്ച് സംസാരിക്കണം, തല്ലുകൂടണം, നിന്റെ തോളിൽ കിടന്ന് കരയണം. ഐ വാണ്ട് മേക്ക് ലവ് ടു യു. നിന്റെ പോലത്തെ മൂന്ന് കുട്ടികളുണ്ട്, നിന്റെ കണ്ണിൽ തന്നെ നോക്കിയിരിക്കണം. പിന്നെ ഒരു ദിവസം അങ്ങ് ചത്തു പോണം. അതല്ലേ കാക്ക കാക്ക, ഞാനും കണ്ടതാ. എനിക്ക് ഓർമ്മയുണ്ട്, നീ ഈ തമിഴ് സിനിമയിലെ ഡയലോഗ് വിട്ടിട്ടെ സ്വന്തമായിട്ട് രണ്ട് ഡയലോഗ് പഠിച്ചിട്ട് എന്നെ പ്രപ്പോസ് ചെയ്യാൻ വാ. ഓക്കെ. ടഫ് സാധനം പിടിച്ചത് പിന്നെ എങ്ങനെ കണ്ടുപിടിച്ചു? നമുക്ക് 80s-ലെ കമലഹാസന്റെ ഒരു സാധനമുണ്ട്, അത് പിടിച്ചാലോ? ഇനി സിനിമയുടെ കാര്യം നീ പറയരുത്. ഐ വാണ്ട് മേക്ക് ലവ് ടു യു ഏതെങ്കിലും പെണ്ണിൻ്റെ അടുത്ത് പറയാൻ പറ്റിയ കാര്യമാണത്. എനിക്ക് അർത്ഥം അറിയതുകൊണ്ട് ഞാൻ പോയി പറഞ്ഞു. അത് നമുക്കേ ഒരു കൊറിയൻ പടത്തിൽ വിളിച്ചാലോ? ഡാ നമുക്കേ കൊറിയൻ പടത്തിൽ വിളിച്ചാലോ? കൊറിയൻ പടത്തിൽ എന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളട്ടെ, എനിക്ക് ഞാനെ സഹായമൊന്നും വേണം കേട്ടോ. എന്റെ ഡയലോഗില്ലേ ഞാൻ പറഞ്ഞോളാം, എനിക്കറിയാം കണ്ടുപിടിക്കാം. ഞാൻ സ്വന്തം ഡയലോഗ് ഉണ്ടാക്കും.
എനിക്ക് ഇതിലും നന്നായിട്ട് നിന്നെ പ്രപ്പോസ് അറിയില്ല. സത്യമായിട്ട് നിന്നെ കല്യാണ വീട്ടിൽ വെച്ചല്ല ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. കഴിഞ്ഞ പോലെ വെള്ളം കയറിയപ്പോ സ്കൂളിൽ ക്യാമ്പ് ഉണ്ടായില്ലേ, അവിടെ വെച്ചാണ് നിന്നെ ആദ്യം കാണുന്നത്. അപ്പൊ തന്നെ എനിക്ക് പിന്നെ അമ്പ് വരുന്നാളിന് പഞ്ചായത്തിലെ ഓണാഘോഷ പരിപാടിക്ക് എറണാകുളത്തേക്കുള്ള KSRTC ബസ്സിൽ ഒക്കെ ഞാൻ നിന്നെ കണ്ടിട്ടുണ്ട്. നീ എന്നെ കളഞ്ഞിട്ടാ. സത്യം എനിക്ക് അത്രക്ക് ഇഷ്ടം. ഞാൻ സീരിയസ് ആണ്, ജനുവിൻ ആണ്. അടിക്കരുത്. അതെ, എന്തോ അന്നൊന്നും ഞാൻ നിന്നെ കണ്ടിട്ടില്ലെന്ന് ആരാ പറഞ്ഞെ? അരികേ വിടരും ഗന്ധമായി മഴയുള്ള